ഇന്ന് നമ്മോടൊപ്പം പ്രശസ്ത ജ്യോതിഷാചാര്യൻ ശ്രീ കെ വി സുഭാഷ് തന്ത്രി അവർകൾ. അദ്ദേഹത്തെ നമുക്ക് പ്രണവത്തിലേക്ക് സ്വാഗതം ചെയ്യാം. ഒപ്പം പ്രണവ മലയിലെ വിശേഷങ്ങളും. നമസ്കാരം സാർ. നമസ്കാരം. സർ, ഈ തവണ എഴുത്തിനെഴുത്തിൽ ഒരു ഏഴേകാല് തൊട്ട് ഒമ്പതേകാല് അങ്ങനെയാണ് പത്രത്തിൽ കണ്ടത്, അതൊന്ന് വിശദീകരിക്കാമോ? പത്രത്തിൽ കണ്ട ഒരു കാര്യം, വിജയദശമിയുടെ അന്ന് പുലർച്ചെ മുതൽ ഏത് സമയത്താണെങ്കിലും എഴുത്തിനിരുത്താം, മുഹൂർത്തത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം നമ്മുടെ ജ്യോതിഷ രീതി പ്രകാരം മുഹൂർത്തത്തിൻ്റെ ആവശ്യമുണ്ട്, കൃത്യമായിട്ട് കണക്കാക്കിയാണ് പത്രങ്ങളിൽ പറഞ്ഞിരുന്നു. ഏഴേകാല് മുതൽ ഒൻപതേകാല് വരെയാണ് ഉത്തമമായ എഴുത്തിനിരുത്തൽ മുഹൂർത്തം എന്നാണ് പാരമ്പര്യവാദികൾ പറഞ്ഞത്. ഞാനെപ്പോഴും ഈ പാരമ്പര്യവാദികൾ അതിനിശ്ചിതമായിട്ട് വിമർശിക്കുന്നത്, ഇവർ കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാണ്ടാക്കി കളഞ്ഞ ഒരു വലിയ ശാസ്ത്രമാണ് ജ്യോതിഷം എന്ന് പറയുന്ന ഈ മഹാശാസ്ത്രം. അതായത് ഇവർ പറയുന്നതിൻ്റെ നേരെ വിപരീതം ചെയ്താൽ നിങ്ങൾ ജീവിതത്തിൽ രക്ഷപ്പെടും. കൃത്യമായിട്ട് ഉദയം ആറേകാലം മുതൽ ഏഴേകാലം വരെയുള്ള സമയം കന്നിരാശിയിൽ ബുധൻ ഉച്ചം ചെയ്യുന്നതുകൊണ്ട് ഏറ്റവും നല്ല മുഹൂർത്തമായിട്ട് കണക്കാക്കാം. എന്നാൽ ഏഴേകാലം മുതൽ ഒൻപതേകാലം വരെയുള്ള സമയം തുലാൻ രാശി വരുമ്പോൾ അഷ്ടമത്തിൽ ഗ്രഹം നിൽക്കുന്നുണ്ട്. നമ്മുടെ ജ്യോതിഷപ്രകാരം അഷ്ടമശുദ്ധി ഇല്ലാത്ത ഒരു കാര്യം ചെയ്യാൻ പാടില്ല. അവിടെ ചൊവ്വയാണ് നിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ആ സമയത്ത് ഒരു കാരണവശാലും മുഹൂർത്തം എടുക്കാനേ പാടില്ല. മറിച്ച് ഒൻപതേകാൽ മുതൽ പതിനൊന്നേകാല് വരെ, 11-23 വരെയുള്ള സമയമാണ് ഉത്തമമായ മുഹൂർത്തം. ഇപ്പോൾ നമ്മുടെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ എഴുത്തിനിരുത്തിയത് കൃത്യസമയത്താണ്. 9:30 മുതൽ 11:23 വരെയുള്ള സമയത്തിനുള്ളിലാണ് കുരുന്നുകൾക്ക് നാവിൽ ആദ്യാക്ഷരം കുറിക്കുകയുണ്ടായി. അതേപോലെ തന്നെ അക്ഷതത്തിലാണ് ആദ്യമായിട്ട് അവരെ കൊണ്ട് അണിവിരൽ കൊണ്ട് മോതിരവിരൽ കൊണ്ടാണ് എഴുതിക്കുന്നത്. അതോടൊപ്പം തന്നെ മണലിലും എഴുതിക്കും. അതും പൂജ ചെയ്യുന്ന പൂജാരിമാരാണ് ചെയ്യിക്കുന്നത്. പൂജ ചെയ്യുന്ന പൂജാരിമാർ ചെയ്യിക്കുന്നതിൻ്റെ അർത്ഥം തന്നെ എന്താണ്? പൂജാരിമാർ ചെയ്യുമ്പോൾ അക്കാദമിക് വിദ്യാഭ്യാസം എത്ര കണ്ട് പിന്നിലായാലും മുന്നിലായാലും ആ ദേവത വന്ന് കുട്ടികളുടെ നാവിൽ കുറിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങളൊക്കെ പലരും പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ വിശ്വസിക്കുന്നവരുണ്ടാകാം. അപ്പോൾ വലിയ വലിയ ഉന്നതന്മാരെ കൊണ്ടെന്ന് പറയുമ്പോൾ സമൂഹത്തിൻ്റെ വലിയ ഉന്നതിയിൽ നിൽക്കുന്നവർ ചെയ്യുന്നതും ക്ഷേത്ര പൂജാരിമാർ ചെയ്യുന്നതും, കൃത്യമായ പൂജകൾ ചെയ്യുന്ന ക്ഷേത്ര പൂജാരിമാർ ചെയ്യുമ്പോൾ ആ ദേവതയോട് ബന്ധത്തിൽ നിൽക്കുന്ന പൂജാരിമാരാണെങ്കിൽ അവർ ആദ്യാക്ഷരം കുറിക്കുമ്പോൾ വലിയ ഗുണമുണ്ടാകും. ഇത് തന്നെ അയിത്തത്തിൻ്റെ പിന്നിൽ, നൂലിൻ്റെ പിൻബലത്തിൽ അയിത്തം കാണിച്ച് നിൽക്കുന്ന ആളുകളൊന്നും കുഞ്ഞുങ്ങളെയൊന്നും അവർക്ക് നാവിൽ പോയിട്ട് അവരുടെ ശരീരത്തിൽ പോലും തൊടാൻ ഒരു കാരണവശാലും സമ്മതിക്കില്ല. അപ്പം നമ്മുടെ ക്ഷേത്രത്തിൽ അങ്ങനെയല്ലായിരുന്നു. നമുക്ക് കുട്ടികളെ മടിയിലിരുത്തിക്കൊണ്ട് തന്നെയാണ് അവരുടെ നാവിൽ ആദ്യാക്ഷരം കുറിക്കും, അതേപോലെ തന്നെ അണിവിരൽ കൊണ്ട് അക്ഷരത്തിൽ ആദ്യമായിട്ട് എഴുതിക്കും, അതുകൂടാതെ മണലിൽ എഴുതിക്കും. ഈ കുരുന്നുകളെല്ലാം ഭാവിയിൽ പഠിച്ച് നല്ല മിടുക്കന്മാരായിട്ട് വരണം. ഓരോ കുടുംബത്തിൻ്റെയും സാമ്പത്തിക സ്രോതസ്സായി ജീവിത വിജയം നേടുന്നതിന് വേണ്ടി തന്നെയാണ് ദുർഗാഷ്ടമിയും അതേപോലെ തന്നെ മഹാനവമിയും അതേപോലെ തന്നെ വിജയദശമിയും കൊണ്ടാടുന്നത്. ഇപ്പോൾ പ്രണവമലയിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും സൗജന്യ ബസ് യാത്രാ സൗകര്യങ്ങൾ ക്ഷേത്രം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്കും ഇനി അടുത്ത വർഷം അല്ലെങ്കിൽ എല്ലാ മാസത്തിലും ഇവിടെ സൗജന്യ തീർത്ഥാടനം ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് സനാതന ധർമ്മസംഘം എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തുല്യത നൽകി മുന്നോട്ട് പോകാവുന്ന ഈ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കുന്നതിന് യാതൊരു വിധത്തിലുള്ള പ്രവേശന ഫീസില്ല, മാസവരിയില്ല. അപ്പോൾ ചിലർ പറയുന്നത് ഇഷ്ടമുള്ളവർ ചേർന്ന മതി എന്ന് ഞാൻ പറയുന്നതുകൊണ്ട് ചേർന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ ജീവിതത്തിൽ വിജയം നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണോ അതിൻ്റെ അർത്ഥം? നമ്മുടെ എല്ലാവരോടും ചേരാനാണ് പറയുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് പ്രത്യയശാസ്ത്രത്തിൽ നിന്നാലും ഏത് മതത്തിൽ നിന്നാലും ഏത് കുലത്തിൽ നിന്നാലും മനുഷ്യർ തുല്യരാണ് എന്ന ചിന്തയുള്ള ആർക്ക് വേണമെങ്കിലും ഈ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കാം. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്നു. അതേപോലെ തന്നെ മരണ വീടുകളിലെ മരണകർമ്മങ്ങൾ ലളിതമാക്കുക, ഇങ്ങനെയുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങൾ, എല്ലാവർക്കും സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്ന ലക്ഷ്യം കൂടിയുള്ള ഈ സംഘടനയിൽ ചേരണമെന്നുള്ളവർ ടെലഗ്രാമിൽ പ്രണവമാചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്, അവിടെ ജോയിൻ ചെയ്താൽ അഡ്മിൻമാർ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ചാൽ ജീവിതത്തിൽ ഒരിക്കലും പരാജയപ്പെടേണ്ടി വരികയില്ല എന്ന ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയണം. അതേപോലെ തന്നെ മുഹൂർത്തമെടുക്കുമ്പോൾ കൃത്യമായ മുഹൂർത്ത രാശിയാണെങ്കിൽ ഏതൊരു കാര്യത്തിനും ജീവിതത്തിൽ വിജയമുണ്ടാക്കാൻ സാധിക്കും. അല്ലാതെ നവോത്ഥാന നായക ദൈവം പറഞ്ഞ പോലെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ദേവീ ദേവക്ഷേത്രങ്ങളൊന്നും ആവശ്യമില്ല എന്നല്ല ധരിക്കേണ്ടത്. ഈശ്വര ചിന്തയുള്ളവർ എപ്പോഴും സമൂഹത്തിൽ രക്ഷപ്പെടുമെന്ന ചിന്ത മനസ്സിൽ വരുത്തുക. നമസ്കാരം, ഞാൻ ശ്രീജ, മൈസൂരിലാണ് താമസം.
ഫസ്റ്റ് 2017 ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വീട്ടിൽ ആകെ പ്രശ്നത്തിലായിരുന്നു. വാടക വീട്ടിലാണ് താമസം. അപ്പോൾ വാടക കെട്ടാനും കൂടി പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ സാറിൻ്റെ വീഡിയോസ് കണ്ടു. കുറേ വീഡിയോസ് കണ്ടതിന് ശേഷം സാറിൻ്റെ അടുത്ത് വന്ന് ഫോൺ വിളിച്ച് പിന്നെ കോൺടാക്ട് ചെയ്തപ്പോൾ സാർ പറഞ്ഞു, ഫസ്റ്റ് പൂജയ്ക്ക് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് അത്രയും പൈസ ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഏലസ് വാങ്ങിക്കാൻ പറഞ്ഞു. പിന്നെ ഏലസ് വാങ്ങിച്ച് ഒരു കൊല്ലമായില്ല. അതിന് മുമ്പേ പൈസ റെഡിയായി. 2018 നമ്മൾ പൂജയ്ക്ക് വന്നു. പൂജയിൽ പങ്കെടുത്ത് നല്ല രീതിയിൽ പൂജയെല്ലാം കഴിഞ്ഞ് പിന്നെ കുറച്ച് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ലോണ് കിട്ടാനുണ്ടായിരുന്നു. അത് കുറേ ട്രൈ ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ പൂജ കഴിഞ്ഞ പാട് ലോണ് കിട്ടി. പിന്നെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നു. പിന്നെ വീണ്ടും അപ്പോൾ 46,000 രൂപയായിരുന്നു പൂജയുടെ ചിലവ് വന്നത്. അതല്ലാതെ പ്രായശ്ചിത്ത ബലിയിടണമെന്ന് പറഞ്ഞു. പ്രായശ്ചിത്ത ബലിയിട്ടു. പിന്നെ ധർമ്മദേവത വഴിപാടൊക്കെ ചെയ്യാൻ പറഞ്ഞു. ധർമ്മദേവത ആരാണെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സാറ് അത് നോക്കി പറഞ്ഞതാണ്. പിന്നെ അവിടെ പോയി വഴിപാടൊക്കെ ചെയ്തു. പിന്നെ രണ്ടാമത് പ്രശ്നം വന്നപ്പോൾ സാറിനെ വിളിച്ചായിരുന്നു. ബുദ്ധിമുട്ടുകൾ തുടങ്ങിയപ്പോൾ അപ്പോൾ രണ്ടാമത് പൂജയ്ക്ക് വരണമെന്ന് പറഞ്ഞിട്ട് ബാധ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഡേറ്റ് തന്നായിരുന്നു. അപ്പോൾ ഞാൻ വരാൻ പറ്റിയില്ല. എൻ്റെ കുഞ്ഞിന് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ അഡ്മിഷൻ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ സാറിനെ വിളിച്ചപ്പോൾ സാറ് ഇങ്ങനെ രണ്ടാമത് പൂജയ്ക്ക് വരാൻ പറ്റിയില്ല, കുഞ്ഞിന് ഇങ്ങനെ സുഖമില്ല എന്ന് പറഞ്ഞപ്പോൾ സാറ് അത് ക്യാൻസർ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഹോസ്പിറ്റലിൽ പറഞ്ഞത്. അപ്പോൾ സാർ അതിനുള്ള മെഡിസിനൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ അത് ക്യാൻസറല്ല, ഈ പ്ലാസ്റ്റിക് അനീമിയാണെന്ന് 25 ലക്ഷം രൂപയാകും എന്നൊക്കെ പറഞ്ഞു. അത്രയും ചിലവാകുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നാഗരാജ ക്ഷേത്രത്തിന് വഴിപാട് നേർന്നു. ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ലാതെ എൻ്റെ കുഞ്ഞിന് പൂർത്തിയായി സുഖമായി കിട്ടിയെങ്കിൽ ഞാനിവിടെ വന്ന വഴിപാട് നേരാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ നൂറുമ്പാലും 2-3 ആഴ്ച കണ്ടിന്യൂസ് ആയിട്ട് നടത്തി. 2 ആഴ്ച നടത്തി കഴിയുമ്പോൾ പിന്നീട് റിസൾട്ടിൽ കുറച്ച് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിരുന്നു. ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ലാതെ തന്നെ കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് കണ്ടപ്പോൾ ഞാനിവിടെ നാഗരാജ ക്ഷേത്രത്തിൽ വന്ന് വഴിപാടൊക്കെ ചെയ്തു. ഇപ്പോൾ രണ്ടാമത് പൂജയ്ക്ക് വന്നിരിക്കുകയാണ്. രണ്ടാമത് പൂജയ്ക്ക് വെറും 1,000 രൂപയാണ് ചാർജ് ചെയ്യുന്നത് സാറ്. നല്ല രീതിയിൽ പൂജ ചെയ്ത് നമ്മൾ അവർ പറഞ്ഞ പോലെ ഫോളോ ചെയ്തെങ്കിൽ 100% റിസൾട്ട് കിട്ടും. എൻ്റെ പേര് ഉദയാണ്. ഞാൻ മംഗലാപുരത്ത് നിന്നാണ് വരുന്നത്. യൂട്യൂബിൽ കണ്ടിട്ട് സാറിനെ പറ്റി അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്നാൽ എനിക്കൊരുപാട് കഷ്ടപ്പാടുണ്ടായിരുന്നു. സാറ് നോക്കി വാദാദോഷം ഉണ്ടെന്ന് പറഞ്ഞതിന് ശേഷം, വാദാദോഷം എടുത്തു കഴിഞ്ഞതിന് ശേഷം ഒരുപാട് നല്ലതായിരുന്നു. ഒരുപാട് നല്ലത് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത ഇത് എനിക്ക് നല്ലതായിരുന്നു. പിന്നെ ഒരു വർഷം എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെയും വാദാദോഷം വന്നു. വാദാദോഷം വന്ന് സാറിനെ വിളിച്ച് ചോദിച്ചപ്പോൾ സാറ് ഫോൺ വേഗം അറ്റൻഡ് ചെയ്യൂ, നമ്മൾ ചെയ്യുന്ന ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ സാർ തന്നെ നമ്മൾക്ക് ഫോൺ ചെയ്ത് വിളിക്കും എന്താണ് സംഭവം എന്ന്. അത് സാർ തന്നെ പറയും, ഇങ്ങനെ എന്തെങ്കിലും മോശം വന്നിട്ടുണ്ടെങ്കിൽ വരിക, അത് പിന്നെ എടുത്തു കളയാമെന്ന്. അങ്ങനെ ഒരു 1,000 രൂപ കൊടുത്താൽ അത് സാർ ക്ലിയർ ചെയ്ത് തരാറുണ്ട്. ഇപ്പോൾ ഞാൻ രണ്ടാമതും വന്നിരിക്കുകയാണ് ഇവിടെ എടുത്തു കളയാൻ വേണ്ടിയിട്ട്. നല്ലത് മാത്രമേ നിങ്ങൾക്ക്, ഏതൊരു മനുഷ്യന്മാർക്കും അവർക്ക് എന്തെങ്കിലും മോശം വരുമ്പോൾ ചിന്തിക്കുക, നല്ലത് വേണമെന്ന് ആശയമുണ്ടെങ്കിൽ സാറിൻ്റെ അടുത്ത് വന്ന് സാറിനെ കൺസൾട്ട് ചെയ്ത് നല്ലൊരു ഒപ്പീനിയൻ നിങ്ങൾക്ക് കിട്ടിയതിന് ശേഷം നിങ്ങൾ പൂജാ ഇതിന് വന്നാൽ മതി.